നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കോൺഗ്രസിന് വൻ ബൂസ്റ്റ് നൽകി മുതിർന്ന ജെ ഡി എസ് നേതാവ് കോൺഗ്രസിൽ ചേർന്നു. എം എൽ എ എ കെ ശ്രീനിവാസ് ഗൌഡിയാണ് ജെ ഡി എസ് ബന്ധം അവസാനിപ്പിച്ച് കോൺഗ്രസിലെത്തിയത്. ബുധനാഴ്ച സംസ്ഥാനത്തുണ്ടായിരുന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ കണ്ട് പാർട്ടിയിൽ ചേരാനുള്ള താല്പര്യം അറിയിച്ചിരുന്നു. തൊട്ടുപിന്നാലെയാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രവേശം. കഴിഞ്ഞ കുറച്ചു നാളുകളായി ജെ ഡി എസ് സംസ്ഥാന നേതൃത്വമായി അകന്നു കഴിയുകയായിരുന്നു ശ്രീനിവാസ ഗൌഡ. ഇതോടെ അദ്ദേഹം കോൺഗ്രസിലേക്ക് എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും കോൺഗ്രസോ ഗൌഡിയോ ഇതിനോട് പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇക്കഴിഞ്ഞ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ജെ ഡി എസ് കേന്ദ്രങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് ശ്രീനിവാസ ഗൌഡ കോൺഗ്രസിന് വോട്ട് ചെയ്തു. ജെ ഡി എസും കോൺഗ്രസും തമ്മിൽ കടുത്ത മത്സരം നടക്കുന്ന അതിനിടയിലായിരുന്നു ശ്രീനിവാസയുടെ ഈ നീക്കം. ഞാൻ കോൺഗ്രസിന് വോട്ട് ചെയ്തു, കാരണം എനിക്ക് കോൺഗ്രസിനെ ഇഷ്ടമാണ്. ഇങ്ങനെയായിരുന്നു വോട്ട് ചെയ്ത പിന്നാലെ ശ്രീനിവാസ പ്രതികരിച്ചത്. താൻ ഉടൻ തന്നെ ജെ ഡി എസ് വിട്ട് കോൺഗ്രസിൽ ചേരുമെന്നും അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു. മാത്രമല്ല ക്രോസ് വോട്ട് ചെയ്ത നടപടിയിൽ ശ്രീനിവാസ ഗൌഡയ്ക്കെതിരെ ജെ ഡി എസ് അച്ചടക്ക നടപടി സ്വീകരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഔദ്യോഗികമായി അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. അതിനിടയിൽ എം എൽ എമാരായ മഞ്ജുനാഥ്, എം സി സുധാകർ എന്നിവരും കോൺഗ്രസിൽ ചേർന്നിട്ടുണ്ട്. ഇരുവരും കഴിഞ്ഞ ദിവസം സിദ്ധരാമയ്യക്കൊപ്പം കെ പി സി സി അധ്യക്ഷൻ ഡി കെ ശിവകുമാറിനെയും രാഹുൽ ഗാന്ധിയെയും കണ്ടിരുന്നു. തൊട്ടു പിന്നാലെയായിരുന്നു ഈ പാർട്ടി പ്രവേശനം. മുൻ മുഖൽബാഗൽ എം എൽ എ ആയിരുന്ന മഞ്ജുനാഥ്, ചിന്താമണിയിൽ നിന്നുള്ള എം എൽ എ ആയിരുന്ന സുധാകർ ഇവരൊക്കെയാണ് ഇപ്പോൾ പാർട്ടിയിലേക്ക് ചേർന്നത്. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ചർച്ചകൾ ശക്തമാക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. അധികാരത്തിൽ നിന്നും തങ്ങളെ പുറത്തിറക്കിയ ബി ജെ പിയെ ഏത് വിധേനയും താഴെയിറക്കാനുള്ള തന്ത്രങ്ങളാണ് കോൺഗ്രസ് മെനയുന്നത്. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച തർക്കങ്ങൾ പാർട്ടിക്ക് വലിയ തലവേദന തീർക്കുന്നുണ്ട്. ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും തമ്മിലാണ് വടംവലി. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഡി കെ പോലൊരു നേതാവിനെ മുൻനിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്നതാണ് ഒരു വിഭാഗത്തിന്റെ ആവശ്യം. ജെ ഡി എസ് ക്ഷയിച്ചു നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വൊക്കാലിംഗ വിഭാഗത്തിൽ നിന്നുള്ള ഡി കെ ഉയർത്തിക്കാട്ടിയാൽ സമുദായിക വോട്ടുകൾ പെട്ടിയിലാക്കാനാകുമെന്നാണ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. സംസ്ഥാനത്തെ പ്രബല വിഭാഗമായ വൊക്കാലിംഗ ജെ ഡി എസിനെയാണ് പിന്തുണച്ചത്. അതേസമയം സിദ്ധരാമയ്യ പക്ഷവും ചരടുവലി നടത്തുന്നുണ്ട്. എന്നാൽ ഹൈക്കമാൻഡ് വിഷയത്തിൽ ഇപ്പോഴും മൗനം തുടരുകയാണ്. ശക്തമായ തീരുമാനങ്ങൾ കൈക്കൊണ്ടില്ലെങ്കിൽ ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ നേരിട്ട കനത്ത തിരിച്ചടി കർണാടകയിൽ ആവർത്തിച്ചേക്കുമെന്ന മുന്നറിയിപ്പാണ് നേതാക്കളിൽ ഒരു വിഭാഗം നൽകുന്നത്. മറ്റൊന്ന് ബി ജെ പിയിലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാകുമെന്ന് സംബന്ധിച്ചുള്ള അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മയെ മുൻനിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിനെ കുറിച്ച് ഒരു വിഭാഗം പറഞ്ഞുകൊണ്ടിപ്പോൾ രംഗത്തും വരുന്നുണ്ട്. ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ടു ചാനൽ കേരള. ചാനൽ കേരള, എ ചാനൽ ബൈ എൻ വി സി ബ്രോഡ്കാസ്റ്റിംഗ് ലിമിറ്റഡ്.